ഹായ്, ഞാൻ റിനു. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ കോക്ടെയിലിൻ്റെ ബേസിക് ഇൻഫർമേഷൻ. അതായത് കോക്ടെയിൽ, ഒരു നല്ല കോക്ടെയിലിനെ എങ്ങനെ തിരഞ്ഞെടുക്കാം, അതിൻ്റെ ബ്രീഡിങ്ങിലേക്ക് എത്ര നാൾ കൊണ്ട് നമ്മൾ തിരഞ്ഞെടുക്കാം, അതിൻ്റെ കളർ, അതിൻ്റെ ഒറിജിൻ, ഇതൊക്കെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കോക്ടെയിലിൻ്റെ ഒറിജിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒറിജിൻ ഓസ്ട്രേലിയ. മിക്കവാറും ഉള്ള മക്കാവോ, കൊനീർസ്, ലവ് ബേർഡ്സ് എല്ലാം ഓസ്ട്രേലിയനാണ് ഇതിൻ്റെ എല്ലാം ഒറിജിന്. രണ്ടാമത് ഇതിൻ്റെ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ 12 മുതൽ 16 ഇഞ്ച് വരെ ഒരു മീഡിയം സൈസ് ബേർഡാണ്. അതായത് നമ്മുടെ ലവ് ബേഴ്സിനെക്കാട്ടി വലുതും നല്ല കിരീടം വെച്ച രാജാക്കന്മാർ തന്നെയാണ് യഥാർത്ഥത്തിൽ കോക്ടെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വെയിറ്റ് എന്ന് വെച്ചാൽ 80 മുതൽ ഒരു 180 ഗ്രാംസ് വരെ ഇവരെ വെയിറ്റും കാണാറുണ്ട്. ലൈഫ് സ്പാൻ അതിൻ്റെ നോർമലായിട്ടുള്ള കാലാവസ്ഥ വെളിയിലാണ് ജീവിക്കുന്നതെങ്കിൽ 16 വർഷം മുതൽ 25 വർഷം വരെയൊക്കെ ജീവിച്ച് കാണാറുണ്ട്. പിന്നെ ഏറ്റവും കോമൺ ഇതിൻ്റെ കോക്ടെയിൽസിൻ്റെ കളർ നമുക്ക് കാണാൻ കിട്ടുന്ന കളർ ഏതാണെന്ന് ചോദിച്ചാൽ ഗ്രേയ്, ആൽബിനോ, ലൂട്ടിനോ, വൈറ്റ് ഫേസ്, പേള്, സിനമണ്, ഇങ്ങനെ 1000 കളറുകൾ, ഇപ്പോൾ ഇഷ്ടം പോലെ കളറുകൾ ബ്രീഡർമാർ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിലിനെയും ഫീമെയിലിനെയും നമുക്ക് വിഷ്വലി തന്നെ ഏകദേശം തിരിച്ചറിയാൻ പറ്റും. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ വേറൊരു ദിവസം ചെയ്യാം. പിന്നെ കോക്ടെയിലിൻ്റെ കൂട് ഒരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാരണവശാലും കോക്ടെയിലിൻ്റെ കൂട് പ്ലാസ്റ്റിക് കോട്ടൺ നെറ്റ് കൊണ്ട് ഉണ്ടാക്കരുത്. എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്ലാസ്റ്റിക് കോട്ടഡായിട്ടുള്ള ഗ്രീൻ നെറ്റ് വരുമ്പം കോക്ടെയിൽ ഒരു ഇല തിന്നുന്ന നല്ലൊരു ബേഡായതുകൊണ്ട് അത് പ്ലാസ്റ്റിക് നല്ല രീതിയിൽ കൊത്തി കടിച്ച് തിന്നാറുണ്ട്. അതായത് തത്തവകളിലുള്ള എല്ലാ സാധനവും നല്ലതായിട്ട് എന്ത് കൊടുത്താലും അത് കടിച്ച് പറിക്കുന്ന സ്വഭാവമുള്ളതുകൊണ്ട് ഈ പ്ലാസ്റ്റിക് കോട്ടഡെല്ലാം പോവുകയും ചെയ്യും. പിന്നെ അതിൻ്റെ കനം കുറയുകയും ചെയ്യും, നമ്മുടെ കേജിൻ്റെ കനം കുറയുകയും ചെയ്യും. അപ്പോൾ പ്ലാസ്റ്റിക് കോട്ടൺ നെറ്റ് ഉപയോഗിക്കാതിരിക്കുക കൂട് തയ്യാറാക്കുമ്പോൾ. പിന്നെ അത്യാവശ്യം സൈസുള്ള കൂട് തന്നെ വേണ്ടി വരും കോക്ടെയിലിന്, കാരണം ഒരു നല്ലൊരു വലിപ്പമുള്ള സൈസുള്ള ബേഡായതുകൊണ്ട്. പിന്നെ എന്തുവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനെ എടുക്കുന്ന സമയം നമുക്ക് ഒന്നിനെയൊക്കെ ആണെങ്കിൽ നമുക്ക് കുഞ്ഞിലേ ഹാൻഡ് ഫീഡ് ചെയ്തെടുത്തണം. നല്ലൊരു പെറ്റായിട്ട് നല്ല ഇണങ്ങുന്ന ഒരു ബേഡാണ് കോക്ടെയിൽ. കുഞ്ഞിലേ എടുക്കാമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഹാൻഡ് ഫീഡ് ചെയ്ത് കൊണ്ടുവരാൻ അറിയാമെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ റിസ്ക് എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഒരു തീറ്റി എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതിനെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കടയിൽ എന്തായാലും അവരൊരു ബിസിനസ്സിന് വേണ്ടി നമുക്ക് ഇട്ടേക്കുന്ന സാധനമാണിത്. അഡൽട്ട് പെയർ, ബ്രീഡിങ് പെയർ എന്നൊക്കെ അവർ പറയും. നമ്മൾ ഒരിക്കലും അഡൽട്ട് പെയറിനെ എടുക്കുക, സെമി അഡൽട്ട് സ്റ്റേജിലുള്ളതിനെ എടുക്കുക. അതൊരു 5-6 മാസം പ്രായമുള്ളതിനെ, അതാണ് ഏറ്റവും നല്ലത്. ഒരു 5-6 മാസം പ്രായമുള്ള കോക്ടെയിലിനെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അടുത്ത കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കൊണ്ട് ചെന്ന് 2 ദിവസം 3 ദിവസം കൊണ്ടോ അല്ല ഒരാഴ്ച കൊണ്ടോ ബ്രീഡാവുന്ന ഒരു ബേഡല്ല കോക്ടെയിൽ. അതിന് കുറച്ച് സമയങ്ങളെടുക്കും. അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും. അതായത് നമ്മളൊരു സെമി അഡൽട്ട് പെയറാണ് എടുക്കുന്നതെങ്കിൽ അത് ബ്രീഡാവാൻ വേണ്ടി 1 വർഷമെങ്കിലും വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ എഗ് ബൈൻഡിങ് പോലെ മുട്ട പുറത്ത് വരാത്തൊരവസ്ഥ, എഗ് ബൈൻഡിങ്ങിനെ പോലുള്ള കുഴപ്പങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതുണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ബ്രീഡിങ്ങിലേക്ക് പെട്ടെന്ന് പോകേണ്ട. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഒരു 4-5 മാസം കഴിഞ്ഞിട്ട് നമുക്ക് പറ്റുമെങ്കിൽ കലവോ അല്ലെങ്കിൽ ബ്രീഡിംഗ് ബോക്സോ വെച്ച് കൊടുക്കുക. അതാണ് ഏറ്റവും നല്ലത്. 21 മുതൽ 25 ദിവസത്തിനകം, അല്ല 18 മുതൽ 24 ദിവസത്തിനകം മുട്ടകൾ വിരിയും. പിന്നെ അടയിരിക്കുന്നതെന്ന് വെച്ചാൽ ഓരോന്നിൻ്റെ ഓരോ വ്യത്യാസങ്ങളാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ചിലത് 1-ാമത്തെ ദിവസം ഒരു മുട്ട ഇട്ടത് മുതൽ അടയിരിക്കും, ചിലത് 2, 3, 4 മൊത്തം മുട്ട ഇട്ടിട്ടേ അടയിരിക്കത്തുള്ളൂ. അങ്ങനെ അത് വ്യത്യാസമുണ്ട്. പിന്നെ നല്ലതായിട്ട് എന്ത് നമ്മൾ കൊടുത്താലും ചെറുപ്പം മുതലേ തിന്നുന്ന ഇതാണ്. പ്രത്യേകിച്ച് ഇലവർഗ്ഗങ്ങൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു ബേഡാണ് കോക്ടെയിൽ. ഇലവകകളെല്ലാം തിന്നും. പിന്നെ മെയിനായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, സൺഫ്ലവർ സീഡ് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഓവറായിട്ട് കൊടുക്കരുത്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിന് ഫാറ്റ് കയറാനും ഇത് പിന്നെ ബ്രീഡ് ആവാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൺഫ്ലവർ സീഡ് കൊടുക്കുന്ന ഒന്ന് പരിമിതപ്പെടുത്തി വേണം കൊടുക്കാൻ. പിന്നെ ഇതിൻ്റെ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ 1500 രൂപ മുതൽ മുകളിലോട്ട് വിലയുണ്ട്. അപ്പം വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.